പരിശുദ്ധ ഭാവാതിരുമേനി, ആദരണീയനായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, അഭിവന്ദ്യ പിതാക്കന്മാരെ, വന്ദ്യ റമ്പാച്ചന്മാർ, കോറപ്പിസ്കോപ്പുമാർ, വൈദിക സഹോദരങ്ങൾ, പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, വാസ്തവത്തിൽ ഞാനൊരു വളരെ ദുഃഖത്തോടും ലജ്ജയോടും കൂടെയാണ് ഇങ്ങനെ ഒരു യോഗത്തിൽ സംബന്ധിക്കുന്നത്. ഒരു ക്രൈസ്തവ സമൂഹത്തിന് ഭാരതമണ്ണിൽ ഇത്തരമൊരു യോഗം നടത്തേണ്ടി വരുന്നു എന്നുള്ള ദുഃഖകരമായ അവസ്ഥ. രണ്ടാമത്, ലജ്ജ എന്ന് പറഞ്ഞത് സ്വന്തം സഹോദരങ്ങൾ പരസ്പരം സ്പർദ്ധയുണ്ടാവുകയും ആ സ്പർദ്ധ പരിഹരിക്കാൻ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു നിർദ്ദേശമുണ്ടാവുകയും ചെയ്തപ്പോൾ അതനുസരിക്കാൻ തയ്യാറില്ലാത്ത ഒരു സമൂഹമുണ്ടാക്കുന്ന പ്രതിബന്ധങ്ങൾ എന്നെ വളരെ നിരാശനാക്കുന്നുണ്ട്, ദുഃഖിതനാക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഈ രാജ്യത്ത് പരിശുദ്ധ ബാവാതിരുമേനി പറഞ്ഞതുപോലെ ഹൈന്ദവ സമൂഹത്തിൽ നിന്നോ ഇസ്ലാം സമൂഹത്തിൽ നിന്നോ ഗോത്രവർഗങ്ങളിൽ നിന്നോ ഒരു പ്രതിഷേധവും പ്രതിരോധവും ഉണ്ടായിട്ടില്ല. സ്വന്തം സഹോദരങ്ങൾ തന്നെയാണ്. അതിന് പറയുന്ന കാരണം എന്തായാലും പരിഹരിക്കാൻ പറ്റാത്തതാണ് എന്ന് ഞാൻ കരുതുന്നുമില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 95 വിധിക്ക് ശേഷം കാര്യങ്ങൾ സുഗമമായി പോയതാണ്. ചില ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ വന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ടാക്കുകയും ഒരു മനക്ലേശവും ലജ്ജയും കൂടാതെ രണ്ട് ഭാഗത്തിനും യോജിക്കാൻ തക്കവണ്ണമുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തതാണ് ബഹുമാനപ്പെട്ട കോടതി. 2002 അസോസിയേഷന് തൊട്ട് മുമ്പുള്ള സന്ദർഭം വരെ കാര്യങ്ങൾ വളരെ സുഗമമായി പോയതാണ്. അതിനുശേഷം എൻ്റെ അറിവ് ശരിയാണ് എങ്കിൽ പരേതനായ സുപ്രീം കോടതി വക്കീൽ ശ്രീ റാം ജത് മലാനിയുടെ ഉപദേശത്തെ കേട്ടുകൊണ്ട് സമാന്തരമായ ഒരു സമൂഹത്തെ സൃഷ്ടിച്ച് ഭരണഘടനയുണ്ടാക്കി ഈ സഭയിൽ പിടിച്ചു കിട്ടാവുന്നിടത്തോളം പള്ളികളെ പിടിച്ചു നിർത്തി നിങ്ങൾക്കൊരു സ്വതന്ത്ര പാത്രിയാർക്കീസിൻ്റെ കീഴിലുള്ള സഭയാകാൻ സാധിക്കും എന്ന ഉപദേശം കേട്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച ആളുകളാണ്. ഇന്ന് കോട്ടയം ഭദ്രാസനത്തിലെ ഞങ്ങൾ സഹപാഠികളാണ്. കോട്ടയം ഭദ്രാസനത്തിലെ യാക്കോബായ വിഭാഗത്തിലെ അഭിവന്ദ്യ തീമോത്തിയോസ് തിരുമേനി പറയുന്നത് സുപ്രീം കോടതി വിധിപ്രകാരം യോജിക്കാൻ തയ്യാറാണ് എന്ന്. അത് വാസ്തവത്തിൽ വളരെ ലജ്ജാകരമായ ഒരു കാര്യമാണ്. പോയ വണ്ടിക്ക് കൈ കാണിക്കാൻ ഒക്കില്ല. വാസ്തവത്തിൽ 2002 അസോസിയേഷനിൽ വളരെ അഭിമാനകരമായ ഒരു യോജിപ്പിന് സാധ്യത ഉണ്ടായിരുന്നിരിക്കെ അതിന് സമാന്തരമായി സൃഷ്ടിച്ച ഒരു അസോസിയേഷൻ സഭയെന്ന പേര് നൽകപ്പെട്ട് നടത്തിക്കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ടു പോകാൻ ഒരടി പോലും സാധ്യതയില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ മുട്ടിന്മേൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിന് എന്തെല്ലാം പേര് പറഞ്ഞാലും ആ പേരുകളൊന്നും വാസ്തവത്തിൽ വിലപ്പോകുന്നതല്ല. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള വിധേയത്വത്തിലാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്നാണ് വാദഗതി. അങ്ങനെയാണ് എങ്കിൽ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസ് 1997 February 26 അയച്ച ഒരു കൽപ്പന, അതിൻ്റെ അവസാന ഭാഗം ഞാൻ വായിക്കുകയാണ്. വി ഡയറക്റ്റ് യു ടു ടേക്ക് ഇമ്മീഡിയറ്റ് സ്റ്റെപ്സ് ഇൻ ഓർഡർ ടു എക്സിക്യൂട്ട് ദ ഡയറക്ഷൻസ് ഓഫ് ദ
Episcopal Synod of the Jacobite faction and the Managing Committee and inform us before March 10th, 1997 by fax a number kodutittundu to establish to the procedures to be taken by us for peace and unity in our church there. ഇത് 97-ൽ അന്ത്യോക്യ പാത്രിയാർക്കീസ് അയച്ച കൽപ്പനയുടെ അവസാന ഭാഗമാണ്. പാത്രിയാർക്കീസിനെ ആദരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഏതെങ്കിലും വിധത്തിൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ ഈ കൽപ്പന പണ്ടേ നടപ്പാക്കിയിട്ട് ഈ സഭയിൽ സമാധാനം ഉണ്ടാക്കേണ്ടിയിരുന്നതാണ്. വാസ്തവത്തിൽ താല്പര്യം ഇത്രയേ ഉള്ളൂ, ആരും ചോദിക്കാതെ കാശ് പിരിക്കണം, ആരും ചോദിക്കാതെ കണക്കെഴുതണം, ആരും ചോദിക്കാതെ ബാലൻസും കൊടുക്കണം. 16 വർഷം ഒരു സഭയെ നടത്തിയിട്ട് 3,600 രൂപ മാത്രം ബാലൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യൻ അതിൽ കൂടുതൽ കാശുണ്ടാവും. വലിയ സമൂഹമാണ് എന്നാണ് വൈപ്പ്. പക്ഷേ ഈ സമൂഹത്തെ ഒരു തടങ്കലിൽ വച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ്. ആ തടങ്കലിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ന് അവരുടെ തടങ്കലിൽ ഉൾപ്പെട്ട ആളുകൾ തയ്യാറാകുന്നുവെങ്കിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാൻ പറയുന്നതല്ല, ഇവിടെ പല മാധ്യമ പ്രവർത്തകരും ഉണ്ട്. ഏഷ്യാനെറ്റിൻ്റെ കവർ സ്റ്റോറി എന്ന് പറയുന്ന പരിപാടി അവതരിപ്പിക്കുന്ന സിന്ധു സൂര്യകുമാർ പറഞ്ഞതാണ്. അത് തന്നെയാണ് ചാനൽ 24-ലെ ഡോക്ടർ അരുൺ പറഞ്ഞത്. ഈ ജനത്തിനൊന്നും ഈ പ്രശ്നമില്ല. പാത്രിയാർക്കീസ് ഭാഗത്തെ വൈദിക സമൂഹത്തിൻ്റെ മാത്രമേ പ്രശ്നമുണ്ടാവൂ. ഇനി തൊഴിലുറപ്പിന് പോകാൻ ഒക്കില്ല, ഉടുപ്പിട്ടു പോയി. തൊഴിൽ രഹിത വേതനത്തിന് അപേക്ഷിക്കാൻ പ്രായവും കഴിഞ്ഞു. അപ്പൊ പിന്നെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, 10 പേര് കല്യാണത്തിന് വിളിക്കാനും മാമോദീസായിക്ക് വിളിക്കാനും കുർബാന ചെല്ലാനും ഉണ്ടാകണമെന്ന് ഉറപ്പാക്കുക എന്നുള്ള ഒരൊറ്റ പദ്ധതി. അതിന് എത്തെല്ലാം പദ്ധതി നടപ്പാക്കേണ്ടി വന്നാലും നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഒരു നേതൃത്വം ഉള്ള വിഭാഗത്തോടാണ് നമ്മൾക്ക് നേരിടേണ്ടി വരുന്നത്. എന്ത് മാർഗവുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ അവസാനമായി വടവോട്ടിലുണ്ടായതുൾപ്പെടെയുള്ള മാർഗം ചട്ടമ്പികളെ, സാമൂഹിക ദ്രോഹികളെ, കൊലപാതകികളെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ സാമ്രാജ്യം നിർമ്മിക്കാൻ ശ്രമിക്കുക. വറീസേട്ടനെ കൊന്നതിൽ ഒരാൾ എൻ്റെ തൃശൂർ ഭദ്രാസന പരിധിയിൽ താമസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ശവസംസ്കാരത്തിൻ്റെ മണ്ണുത്തിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, 65,000 രൂപയ്ക്കാണ് ഞങ്ങൾ ആ പണി ചെയ്തത്. അതിൻ്റെ കാശ് മുഴുവൻ പ്ലാനിങ് ഉൾപ്പെടെ നടപ്പാക്കിയത് ഇന്ന് രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കന്മാരും എല്ലാം തിക്കിത്തിരക്കി അദ്ദേഹത്തിൻ്റെ സുഖവിവരം അന്വേഷിക്കാൻ ചെല്ലുന്നു എന്നുള്ള തോമസ് പ്രഥമൻ ഭാവായ. എന്നിട്ട് പാവം വറീസ് അച്ഛൻ ചുറ്റല്ലായി. കൊച്ചിയിൽ നിന്ന് ഒരു മെത്രാപ്പോലീത്തായുടെ അടുത്ത് നിന്ന് ഈ കാശ് ഒരു ടാക്സി കാറിൽ മേടിച്ച് കൊണ്ടുപോയി കൊടുത്തു എന്നൊരു കുറ്റം മാത്രമേ പെരുമ്പാവൂരുകാരൻ വറീസ് അച്ഛനുള്ളൂ. പിന്നെ അതിന് പ്ലാൻ ചെയ്ത വേറെ ഒരാളുണ്ട് ആലുവക്കാർ. ഇതെല്ലാം കാണിക്കുന്ന ഒറ്റ വിഷയമേ ഉള്ളൂ, തങ്ങളുടെ സാമ്രാജ്യം സൃഷ്ടിക്കാൻ ഒരു കാലത്ത് അധീശ ശക്തികൾ എങ്ങനെ പരിശ്രമിച്ചുവോ ആ പരിശ്രമം ഞങ്ങളും നടത്തുമെന്ന്. പക്ഷേ ഇതിലൊരു ഗതികേട് എന്താന്ന് വെച്ചാൽ വണ്ടി പോയി. ഇനി കൈ കാണിക്കുന്നതിൽ അർത്ഥമില്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ സ്വാഭാവികമായും ആഭ്യന്തരമായ ഛിദ്രതയുണ്ടാവും. തിരുവനന്തപുരത്ത് എൻ്റെ സെക്രട്ടറി ആയിരുന്നു ദിയസ്കൊറോസ് തിരുമേനി, പൊന്നാങ്കുടി രാജു അച്ഛൻ. അദ്ദേഹം പറഞ്ഞത് മാത്രം കേട്ടാൽ മതി. അത് കേട്ടിട്ടും കൂടെയാണ് അഭിവന്ദനായ തീമോത്തിയോസ് തിരുമേനി പറയുന്നത്,
ഇനി യോജിക്കണമെന്ന്. ഇത് ആ വിഭാഗത്തിൻ്റെ വക്താവെന്ന് പറഞ്ഞ് മുളന്തിരുത്തിയിലുള്ള എൻ്റെ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം സമ്മതിക്കുമോ എന്നറിഞ്ഞുകൂടാ. അതുപോലെ കോതമംഗലം ആശുപത്രിയിൽ വിശ്രമിക്കുന്നയാൾ സമ്മതിക്കുമോ എന്നെനിക്ക് നിശ്ചയമില്ല. അദ്ദേഹത്തിൻ്റെ ചികിത്സയെക്കുറിച്ച് പല ആളുകളും ഈ ചോദ്യം ചോദിക്കാറുണ്ട്. ഒരൊറ്റ കാര്യമുള്ളൂ, ഉത്തരം മുട്ടുമ്പോൾ കൊജനം കുത്തും എന്ന് പറയുന്നു. വാസ്തവത്തിൽ ഈ സാഹചര്യത്തെ നേരിടാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത ഒരവസ്ഥയിൽ ഏറ്റവും സുരക്ഷിതമായ മാർഗം ആശുപത്രി പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മക്കളെ പ്രാർത്ഥിക്കാമെന്ന് പറയും, അല്ലെങ്കിൽ മൗനവ്രതത്തിൽ കയറും. 2002 ഫെബ്രുവരിയിൽ ശ്രീ ടി എം ജയ്ക്കം, ശ്രീ ഉമ്മൻചാണ്ടി, ശ്രീ ട്യൂ കുരുളൻ എന്നിവർ ദേവലോകത്ത് വന്ന് ഒരു സമാധാന ചർച്ച നടത്തി. രണ്ട് പ്രാവശ്യം ആ ചർച്ചയിൽ സംബന്ധിച്ചയാളാണ് ഞാൻ. അവസാനം ഒരു ഒത്തുതീർപ്പ് സന്ധി രേഖയുണ്ടായി. ആ രേഖ നടപ്പാക്കാൻ ഇപ്പോഴത്തെ സഭാധ്യക്ഷൻ്റെ, അവരുടെ അധ്യക്ഷൻ്റെ തോമസ് പ്രഥമൻ്റെ അടുത്ത് ശ്രീ ടി എൻ ജയ്ക്കിപ്പും ശ്രീ ഉമ്മൻചാണ്ടിയും കൂടെ കൊണ്ടുചെന്നു. ജയ്ക്കിപ്പ് മാത്രമേ മരിച്ചിട്ടുള്ളൂ, ഉമ്മൻചാണ്ടി ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഇത് 13 മണിക്കൂർ വേണം എനിക്ക് ചിന്തിക്കാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം കോതമംഗലത്തിന് തിരിച്ചുപോയി. 13 മണിക്കൂറിന് മുമ്പേ പിറ്റേ ദിവസം രാവിലെ ശ്രീ ടി എൻ ജയ്ക്കിപ്പിൻ്റെ സെക്രട്ടറിയെ, ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറി വിളിച്ചു പറഞ്ഞു, തിരുമേനി മൗനവ്രതത്തിലാണ്, അതുകൊണ്ട് മിണ്ടില്ല എന്ന്. ശ്രീ ജയ്ക്കിപ്പും ശ്രീ ഉമ്മൻചാണ്ടിയും കൂടെ വണ്ടിയെടുത്ത് കോതമംഗലത്ത് ചെന്നു. ഇദ്ദേഹം വാതിൽ തുറക്കില്ല, ഇരുന്നിരുന്ന് പോകുമെന്ന് വിചാരിച്ചു. ഇവർ പോകുന്നില്ല, അവസാനം വാതിൽ തുറന്ന് ഇറങ്ങി വന്നു. ശ്രീ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചാലറിയാം, അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്, ടി എൻ ജയ്ക്കിപ്പ് ഡിക്ഷണറിയിലില്ലാത്ത കുറേ വാക്കുകൾ പറഞ്ഞു. ഒരൊറ്റ മറുപടി അദ്ദേഹം പറഞ്ഞോളൂ. അഭിമന്യു അത്താനാസിസ് തിരുമേനി പറഞ്ഞ ശൈലിയിൽ, അദ്ദേഹം ഉദ്ധരിച്ച ശൈലിയിൽ, മക്കളെ ഇവിടെ രക്തപ്പുഴ ഒഴുകും എന്ന്. ഒഴുകി. ആരുടെയാണെന്നറിയാമോ? ഓർത്തഡോക്സുകാരുടെ. അവിടെ വേറെ ഒരു രക്തപ്പുഴ ഒഴുകിയില്ല, അവർക്കൊരു പരിക്കും പറ്റിയില്ല. അദ്ദേഹം ഇപ്പോഴും സുരക്ഷിതനായി, സന്തുഷ്ടനായി, ഓരോ വർഷവും പുതിയ ക്ലാസ് മെഴ്സിഡസ് വാങ്ങിച്ച് സുഖമായി സഞ്ചരിക്കുന്നു. ആരോടും കണക്ക് ബോധ്യപ്പെടുത്തേണ്ടതില്ല. അന്ത്യോഖ്യ പാത്രിയാർക്കീസിനെ ആദരിക്കുന്നു എന്നാണ് ആ വയ്പ്. അന്ത്യോഖ്യ പാത്രിയാർക്കീസ് കനാനായ മദ്രാസനത്തിലെ കാലം ചെയ്ത അഭിവന്യ ക്ലീമിയസ് തിരുമേനയുടെ ജൂബിലിക്ക് വന്നു. വടക്കൻ പറവൂർ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ പാത്രിയാർക്കീസിന് ഒരു സ്വീകരണം ക്രമീകരിച്ചു. ശ്രേഷ്ഠഭാവ ഈ സ്വീകരണത്തിന് 100,000 രൂപ പള്ളിക്കാരോട് ആവശ്യപ്പെട്ടു. വീണ്ടും എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് ജോസച്ചൻ, അവിടുത്തെ വികാരിയായിരുന്നു. ജോസച്ചൻ പറഞ്ഞു, ഒരു കാര്യവുമില്ല കൊടുക്കേണ്ടത്, കാരണം ക്ലീമിയസ് തിരുമേനിയാണ് സകല ചെലവും ചെയ്ത് ഇദ്ദേഹത്തെ നാട്ടിൽ കൊണ്ടുവരുന്നത്. എങ്കിലും ചോദിച്ചതല്ലേ എന്ന് വിചാരിച്ച് 25,000 രൂപ കൊടുക്കാമെന്ന് തീരുമാനിച്ചു കൊടുത്തു. പാത്രിയാർക്കീസ് നാട് വിട്ടതിൻ്റെ പിറ്റേ ദിവസം ജോസച്ചന് മാറ്റമായി. പള്ളിക്കാർ കോടതിയിൽ പോയി. അന്ത്യോഖ്യ പാത്രിയാർക്കീസിൻ്റെ അടുത്ത് പരാതിയും പറഞ്ഞു. അന്ത്യോഖ്യ പാത്രിയാർക്കീസ് അയച്ച കൽപ്പന, ഒന്നുകിൽ ജോസച്ചനെ പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നിയമിച്ച വികാരിയെ തിരിച്ചെടുത്ത് മൂന്നാമതൊരാളെ നിയമിക്കുക. പകരം നിയമിച്ചതാരാണെന്നറിയോ? പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തിറങ്ങി പണിയില്ലാതെ നടന്ന ഒരാളെ അച്ഛനാക്കി അങ്ങനെയാണ് നിയമിച്ചത്. പാത്രിയാർക്കീസിനെതിരെ പറവൂർ കോടതിയിൽ, ഞാൻ 34 ഭരണഘടന അംഗീകരിച്ച ആളാണ്, അതിൻ പ്രകാരം ഈ സഭയിലെ ഒരു പള്ളിയിൽ, എൻ്റെ കീഴിലുള്ള പള്ളിയിൽ ഒരു വികാരിയെ നിയമിക്കാനുള്ള അവകാശം എനിക്കാണ് എന്ന് പറഞ്ഞ് പാത്രിയാർക്കീസിനെതിരെ കേസ് കൊടുത്തിയ ആളാണ് തോമസ് പ്രഥമൻ ബാവ. ഇതാണ് ഈ വകുപ്പിൻ്റെ സംസ്കാരമെന്ന് പറയുന്നത്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആരും ചോദ്യം ചെയ്യാതെ എൻ്റെ മേഖല സുരക്ഷിതമാക്കുക എന്ന്. പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില അനേകം ആളുകളുടെ ജീവനാണ്. വളരെ ദുഃഖകരമായ വിഷയമാണ്. വാസ്തവത്തിൽ ഇത് മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ ഈ ചൈൽഡ് വെൽഫെയർ സൊസൈറ്റിയും ഒക്കെ കേസെടുക്കേണ്ട ഒരു കാര്യമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ വിരൽ മുറിച്ച് സത്യമെഴുതിച്ച് വിശ്വാസം പ്രഖ്യാപിക്കുന്നു. എൻ്റെ വളരെ വിനയപൂർണമായൊരു ചോദ്യമാണ്, ഈ പിള്ളേരൊക്കെ വളരും, ഈ പിള്ളേർ വളർന്ന് ഓരോ സ്ഥാനത്തെത്തും,
കേരളത്തിന് വെളിയിലും കേരളത്തിനകത്തും ജോലിയാവും. ഇവർ കല്യാണം കഴിക്കുമ്പോൾ ഈ യാക്കോബായ വിഭാഗം അന്നുണ്ടെങ്കിൽ അതിൽപ്പെട്ട ഒരാളുടെ പുരുഷനെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് ഉറപ്പാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കൂ എന്നാണ്. അതില്ല എങ്കിൽ ഇവർ ചൊരിഞ്ഞ രക്തവും ആ രക്തം കൊണ്ട് എഴുതിയ സത്യവും ഇവരോട് തിരിച്ചു ചോദിക്കുന്ന അവസ്ഥ വരും. ഇതുപോലെ തന്നെയാണ് ആമ്പിള്ളേർ. ഈ സമൂഹത്തിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് നിർബന്ധം പിടിക്കാൻ അവരുടെ ഭാവി ഇന്നേ തുലാസിൽ തൂക്കി നോക്കിയ അവസ്ഥ ഇവർക്കുണ്ടോ എന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ശബരിമല വിഷയത്തിൽ ന്യൂനപക്ഷ വിധിയിൽ അസോസിയേഷൻ സെക്രട്ടറി പരാമർശിച്ചതാണ്. ന്യൂനപക്ഷ വിധിയിൽ പറഞ്ഞു സുപ്രീം കോടതി വിധി കൊണ്ട് കളിക്കരുത് എന്ന്. സർക്കാർ കളിക്കാൻ ശ്രമിച്ചു ശബരിമലയിൽ, കളിച്ച് കളിച്ച് ആളുകളെല്ലാം അകറ്റി അവസാനം ഇപ്പോൾ ചൊല്ല് പറഞ്ഞേക്കാണ്. വാസ്തവത്തിൽ ആ വിധിക്ക് ഇതുവരെ ഒരു ദോഷവും വരുത്തിയിട്ടില്ല. ചില വിശ്വാസ പ്രശ്നങ്ങൾ മറ്റ് ചില മതങ്ങളോടെ വിശ്വാസ പ്രശ്നങ്ങളോടൊപ്പം തന്നെ പരിശോധിക്കണമെന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ശബരിമല വിധി കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ നിൽക്കുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്നത് അത് ഞങ്ങൾ ആലോചിച്ചിട്ടേ നടപ്പാക്കൂ എന്ന് പറഞ്ഞാൽ ഈ ആരംഭശൂരത്വം എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്, അത് മണ്ടത്തരമായി എന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യം അവർക്ക് മാത്രമല്ല ഇപ്പോൾ തോമസ് മാർ തിമോത്തിയോസ് തിരുമേനിക്കും ഉണ്ടായി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരംഭശൂരത്വം സർക്കാരിന് ഈ വിഷയത്തിലും ഉണ്ടാകും. ചീഫ് സെക്രട്ടറിയെ വിസ്തരിക്കുകയോ പിടിച്ചു നിർത്തുകയോ ചോദ്യം ചോദിക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര ഉത്തരവാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പാവപ്പെട്ട ഉദ്യോഗസ്ഥരെ ബലിയാടാക്കരുത് എന്നാണ്. പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞു അവർക്ക് ചില സാഹചര്യങ്ങളിൽ അനുസരിക്കേണ്ടി വരും. രാഷ്ട്രീയക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, ദോശ മറിച്ചിടുന്ന പോലെ തിരിച്ച് കാര്യങ്ങൾ മറിച്ചിടാം. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം ഗതികേടാവും. ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. മരട് ഫ്ലാറ്റിൻ്റെ വിഷയത്തിൽ ചീഫ് സെക്രട്ടറി അവിടെ പോയി പഞ്ചപുച്ഛമടിച്ച് അടച്ച് നിന്നതാണ്. ഇനിയും ഒരു പക്ഷേ മലങ്കര സഭാ വിഷയത്തിൽ 18-ാം തീയതി നാളെ അത് ആവർത്തിച്ചേക്കാം. വെറുതെ എന്തിനാണ് ഈ വടി കൊടുത്ത് അടി മേടിക്കുന്നത്, വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തോളയിലിടുന്നത് എന്ന് സർക്കാരും ചിന്തിച്ചാൽ മതി. പ്രതിഷേധം നമുക്ക് ഇവരോടാരോടുമല്ല, പ്രതിഷേധം ഈ പാവപ്പെട്ട മനുഷ്യരെ കരുവാക്കുന്ന നേതൃത്വത്തിലിരിക്കുന്ന സുറിയാനി യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ സഭയുടെ നേതാക്കളോടാണ്. ദയവ് ചെയ്ത് ഈ മനുഷ്യരെ അവരുടെ തീരുമാനത്തിന് വിടുക. ഞാൻ പറഞ്ഞു ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ ചാനൽ 24 ഡോക്ടർ അരുണും പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് പണി പോകും എന്നുള്ളത് കൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരെ കഷ്ടത്തിലാക്കരുത്. നിങ്ങൾ ധരിച്ചിരിക്കുന്ന കുരിശ് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ മരിക്കും എന്നുള്ളതിൻ്റെ പ്രതീകമാണ്. ആ പ്രതീകത്തിന് പകരം കുരിശ് തിരിച്ചിട്ട് ഞങ്ങളുടെ സ്ഥാനവും അധികാരവും ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ബലിയാടാകണം, ഇനിയും പള്ളികൾ ഉണ്ടാക്കണം, സെമിത്തേരി ഉണ്ടാക്കണം. ഞാനിപ്പോൾ ഇവിടെ കാണുന്നുണ്ട് ഇതേ ഒരു സെമിത്തേരിയുടെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇന്ത്യ വിഷൻ ചാനൽ ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോൾ പാത്രിയാർക്കീസ് ഭാഗത്തിൻ്റെ ട്രസ്റ്റി വൈദിക ട്രസ്റ്റി ആയിരിക്കുന്ന ഞാൻ പഠിപ്പിക്കാതെ വിട്ട പോയ ഒരു അച്ഛനുണ്ട്. ഞാൻ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഓമല്ലൂർ പോയി പിന്നെ പഠിച്ചു. ആ അച്ഛനോട് ചാനൽ ആ ഇന്ത്യ വിഷൻ ചാനലിൽ ഡിസ്കഷൻ ഇരുന്ന് പറഞ്ഞതാണ് ഈ പള്ളിയുടെ കിഴക്ക് വശത്തുള്ള സെമിത്തേരിക്ക് ഒരു ഗേറ്റ് ഉണ്ടാക്കി കൊടുക്കാം, 5 കോടി രൂപ പള്ളി പണിയാൻ ഉണ്ടാക്കാം, 80 സെൻറ് സ്ഥലവും തരാമെന്ന്. ഇപ്പോൾ തെരുവിൽ ജീവിക്കേണ്ട ഗതികേട്, വണ്ടി പോയിട്ട് കൈ കാണിച്ചാൽ വണ്ടിയെ കയറാനൊക്കില്ല. വിനയപൂർവ്വം ഈ നേതൃത്വത്തോട് പറയുകയും ഈ പാവപ്പെട്ട മനുഷ്യരെ വെറുതെ വിടണമേ എന്ന് ദൈവനാമത്തിൽ ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിനയപൂർവ്വം അപേക്ഷിക്കുകയും ചെയ്യുന്നു. അക്രമത്തിനും സമൂഹത്തിലെ
ദോഷ പ്രവർത്തിക്കും, ക്രൈസ്തവ സാക്ഷ്യത്തിന് വിരുദ്ധമായ പ്രവർത്തിക്കും. ദയവ് ചെയ്ത് ഒരുങ്ങാതെ അവനവന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കൂ എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിൽ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയാർക്കീസ് ബാവായോടും ഈ ചാനൽ 24 ചർച്ചയ്ക്ക് ശേഷം അഭിവന്യ കൂറിലോസ് തിരുമേനയോടും പറഞ്ഞൊരു കാര്യമുണ്ട്. ഏതാണ്ട് 600 പള്ളികൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അതിൽ കേസുള്ള പള്ളികളെ ആ പള്ളികളുടെ തീരുമാനത്തിന് വിടുക, കേസിൻ്റെ തീരുമാനത്തിന് വിടുക. ബാക്കി ശേഷിക്കുന്നുവെങ്കിൽ 5 ഇപ്പം തന്നെ ഓരോ കല്യാണത്തിന് പോകുന്നുണ്ട്. അതും കൊണ്ട് ജീവിക്കാൻ നോക്ക്. ഞങ്ങൾ ശല്യം ഉണ്ടാക്കില്ല. റമ്പാച്ചൻ ഇവിടെയുണ്ട്, തോമസ് പോൾ റമ്പാച്ചൻ. കോതമംഗലം ചെറിയ പള്ളിക്ക് അദ്ദേഹം കേസ് കൊടുത്തുണ്ട്. വലിയ പള്ളി അവിടെയുണ്ട്, അവർ ഭരിച്ചോട്ടെ, നമ്മൾ ഇടിച്ചു കയറാനൊന്നും പോകുന്നില്ല. അത് വെച്ചുകൊണ്ട് ഉള്ളതും കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക പരാധീനത നേടുന്ന ഈ ലോകത്തിൽ, ഈ രാജ്യത്തിൽ ഉള്ളത് കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്ന് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് പോലെ അവരും ഉള്ളത് കൊണ്ട് ജീവിക്കാൻ പരിശ്രമിച്ചാൽ ഇത്തരം യോഗങ്ങൾ, ഇത്തരം സമ്മേളനങ്ങൾ, ഇത്തരം തല്ല്, ഇത്തരം അക്രമങ്ങൾ, ഇത്തരം കൊലപാതകങ്ങൾ ഒഴിവാക്കി സമൂഹത്തിന് നല്ല സാക്ഷ്യം നൽകാൻ സാധിക്കും എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, നല്ല ബോധം, വിവേകം അവർക്കുദിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.